ദശകം 13 ശ്ലോക 9. ത്വജീ ചന്ദക രോമസു അപി കുശഗണഃ ചക്ഷുഷി കൃതം ചതുർഹോത ഹോതാരഃ അംഘ്രൗ സൃഗ് അപി വദനേ ച ഉദര ഇടാ ഗ്രഹാ ജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമഃ വീര്യം വരദ ഗളദേശേ അപി ഉപസദഃ. ത്വചി ത്വക്കിന്റെ സ്ഥാനത്ത്, ചന്ദക ഗായത്രി മുതലായ ഛന്ദസ്സുകൾ, രോമസു രോമങ്ങളുടെ സ്ഥാനത്ത്, അപി ഭവിക്കുന്നു, കുശഗണക ദർപ്പപ്പുല്ലുകളും, ചക്ഷുഷി കണ്ണുകളുടെ സ്ഥാനത്ത്, കൃതം നെയ്യും, ചതുർ നാല്, ഹോതാരക ഹോതാക്കളും, അംഘ്രൗ കാലുകളുടെ സ്ഥാനത്ത്, സൃഗ് സൃജവും, അപി ഭവിക്കുന്നു, വദനെ വായയുടെ സ്ഥാനത്ത്, ച അതും, ഉദരെ വയറിന്റെ സ്ഥാനത്ത്, ജട പുരോടാശപാത്രവും, ഗ്രഹ സോമരസപാത്രവും, ജിഹ്വായാം നാവിന്റെ സ്ഥാനത്ത്, തേ യജ്ഞവരാഹമൂർത്തിയായ ഭഗവാൻ, പരപുരുഷ പുരുഷോത്തമൻ, കർണേ ചെവികളുടെ സ്ഥാനത്ത്, ച അതും, ചമസ ചമസുകളും, വിഭോ ഭഗവാനെ, സോമഹ സോമരസം, വീര്യം രേതസ്, വരദ വരദായകനായ ഭഗവാനെ, ഗളദേശേ ഖണ്ഡപ്രദേശസ്ഥാനം, അപി ഭവിക്കുന്നു, ഉപസതക ഉപസത്തുക്കൾ എന്ന ഇഷ്ടിവിശേഷം. അപ്പോൾ ഈ ദശകത്തിൽ ആ ഭഗവാന്റെ ഹിരണ്യാക്ഷ വധത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ യജ്ഞവരാഹമൂർത്തിയായ ആ ഭഗവാന്റെ ഓരോ അവയവങ്ങൾ എന്തിനൊക്കെ കുറിക്കുന്നു, അതായത് ഒരു യാഗകർമ്മങ്ങൾക്ക് യജ്ഞത്തിന് വേണ്ടിയ കാര്യങ്ങളിൽ എന്തൊക്കെ കുറിക്കുന്നു എന്നാണ് പറയുന്നത്. ത്വചി എന്നാൽ, അതായത് ഭഗവാന്റെ ആ ത്വക്കിന്റെ സ്ഥാനത്ത് ഗായത്രി മുതലായ ഛന്ദസ്സുകളാണ് ഭവിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ രോമങ്ങളുടെ സ്ഥാനത്തോ ദർപ്പപ്പുല്ലുകളും ഭവിക്കുന്നു. ഭഗവാന്റെ കണ്ണുകളുടെ സ്ഥാനത്ത് നെയ്യും ഭവിക്കുന്നു. അതുപോലെ ഭഗവാന്റെ കാലുകളുടെ സ്ഥാനത്ത് 4 ഹോതാക്കളും ഭവിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ വായയുടെ സ്ഥാനത്തോ സൃജം, അതായത് കോരിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമായി ഭവിക്കുന്നു. അതുപോലെ ഭഗവാന്റെ വയറിന്റെ സ്ഥാനം ഹവിസ് മുതലായ പുരോടാശ പാത്രത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു വസ്തുവായിരിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ നാവിന്റെ സ്ഥാനം സോമരസപാത്രമായി ഭവിക്കുന്നു. അങ്ങനെയുള്ള യജ്ഞവരാഹമൂർത്തിയായ പുരുഷോത്തമ ഭഗവാന്റെ ചെവികളുടെ സ്ഥാനത്ത് എടുത്തു വെക്കുന്ന പാത്രമായ ചമസുകളും ഭവിക്കുന്നു. അതുപോലെ ഭഗവാന്റെ രേതസ് സോമരസമായി ഭവിക്കുന്നു. അങ്ങനെയുള്ള വരദായകനായ ഭഗവാനെ അങ്ങയുടെ കണ്ഠപ്രദേശ സ്ഥാനം ഉപസത്തുക്കൾ എന്ന ഇഷ്ടിവിശേഷവും ഭവിക്കുന്നു. ഇങ്ങനെ ഭഗവാന്റെ യജ്ഞവരാഹമൂർത്തിയായ ആ രൂപത്തിൽ എന്തൊക്കെയാണ് യജ്ഞത്തിന് ഉപയോഗിക്കുന്ന ആ വസ്തുക്കളെ കുറിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ത്വജീ ചന്ദോ രോമസ്വപി കുശഗണചക്ഷുഷി കൃതം ചതുർഹോതാരാംക്രൗ സൃഗഭിവദനേ ചോദര ഇടാ ഗ്രഹാ ജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാഹ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.